ഈ കണക്കുകളും ഈ മാനദണ്ഡങ്ങളും ഈ മാനദണ്ഡങ്ങൾ രൂപീകരിക്കുന്നതിന് രാജ്യത്തൊരു നിയമമുണ്ടല്ലോ രാജ്യത്തെ നിയമം അനുസരിച്ചിട്ട് നടപ്പിലാക്കണോ അതോ ഞങ്ങൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ചിട്ട് കാരണം കടമെടുപ്പിന്റെ പരിധി 1% കൂട്ടണം എന്ന് പറഞ്ഞിട്ടാണ് ഇളമര കരീം നിവേദനം കൊടുത്തത് എന്ത് ഈ 1% എന്നാൽ 2% കൂട്ടണമെന്ന് എന്ത് ആവശ്യപ്പെടാത്ത ഈ ആര് തീരുമാനിച്ചു 1% എന്ത് അടിസ്ഥാനത്തിൽ തീരുമാനിച്ചു എവിടെ തീരുമാനിച്ചു അപ്പൊ അങ്ങനെ ചോദ്യം ചോദിക്കാനാണെങ്കിൽ തിരിച്ചും ചോദ്യം ചോദിക്കാം ഇനി അല്ല അതുകൊണ്ട് ഈ മാനദണ്ഡം തീരുമാനിക്കുന്നത് കേരളം ഉൾപ്പെടുന്ന കേരളത്തിൽ നിന്നുള്ള അംഗങ്ങൾ ഉൾപ്പെടുന്ന പാർലമെന്റിലെ നിയമങ്ങളുടെ അനുസരിച്ചിട്ടാണ് പാർലമെന്റ് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരട്ടെ പുതിയ ഭേദഗതി ചോദിച്ചോ നിങ്ങൾ ചോദിച്ചല്ലേ ഞാൻ മറുപടി പറഞ്ഞല്ലോ ഞാൻ നിങ്ങൾ ചോദ്യം ചോദിക്കുന്നതിന് ഞാൻ ഒരിക്കലും ഇറങ്ങിപ്പോകുന്നില്ല ഞാൻ മറുപടി പറയുന്നില്ല ചോദ്യം ചോദിക്കുന്നവനെ പിന്നെ ബാക്കിയുള്ള ആൾക്കാരെ വെച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നില്ല അറസ്റ്റ് ചെയ്യുന്നില്ല ട്രോൾ ചെയ്യുന്നില്ല എന്നോട് ചോദിക്കുന്ന അത്ര ചോദ്യത്തിന്റെ പകുതി നിങ്ങൾ സംസ്ഥാനത്തെ ഏതെങ്കിലും മന്ത്രിയോട് ചോദിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഒരു മന്ത്രിയോട് ചോദിക്കുന്നില്ല അല്ലെന്ന് ഞാൻ ഈ കണക്ക് വെച്ചില്ലേ അതെ ക്ലാറ്റ് ഞാനൊരു കാര്യം പറയാം ധനകാര്യമന്ത്രി പറഞ്ഞ ചോദ്യങ്ങൾ ധനകാര്യമന്ത്രി ഉന്നയിച്ച വിഷയങ്ങൾക്കുള്ള മറുപടിയാണ് ഞാനിപ്പോ പറഞ്ഞത് ധനകാര്യമന്ത്രി ഉന്നയിച്ച വിഷയങ്ങൾക്കുള്ള മറുപടിയിൽ നിങ്ങൾക്ക് സംശയമില്ല അല്ല ഏത് അല്ലല്ല നെല്ലിന്റെ കാര്യത്തിൽ ധനകാര്യമന്ത്രി ഇത്ര കിട്ടാനുണ്ട് എന്നുള്ള കണക്ക് ഞാൻ എവിടെയും പറഞ്ഞു കണ്ടിട്ടില്ല ഒന്ന് ഇനി ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആർക്കും തർക്കമില്ല പറയും അതെ ഞാൻ ചോദിക്കട്ടെ കേന്ദ്ര സർക്കാർ വായ്പ എടുക്കുന്നതിന് വേണ്ടിയാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ അതിൽ നിന്ന് വരുമാനം തിരിച്ചു വരുന്നുണ്ട് കേരളം കിഫ്ബിയിൽ ഏത് കാര്യത്തിലാണ് വരുമാനം വരുന്നത് അല്ല ഞാൻ പറയുന്നത് കേന്ദ്രം എടുക്കുന്നതിനെ കുറിച്ചാണ് കേന്ദ്രത്തിന് കേന്ദ്ര സർക്കാർ കടമെടുപ്പ് നടത്തുന്നതിന് ആ കടമെടുപ്പിന് തിരിച്ചടവിനുള്ള ഒരു സംവിധാനമുണ്ട് കിഫ്ബിക്ക് തിരിച്ചടവിനുള്ള എന്ത് സംവിധാനമാണെന്നൊന്ന് പറയട്ടെ എങ്ങനെ എവിടുന്ന് പണം എവിടുന്ന് വരുന്നു വായ്പ എടുത്തിട്ട് തിരിച്ചടക്കുന്ന വായ്പ ഇറച്ചി തിരിച്ചടക്കല്ല മോട്ടോർ ടാക്സിന്റെ എത്ര കിട്ടുന്നു എത്ര തിരിച്ചടച്ചു ദേശീയ പാത അതെ ധനകാര്യമന്ത്രിയാണ് നിങ്ങൾ ചോദിക്കട്ട് ദേശീയ അതായത് കേന്ദ്രം വായ്പ എടുക്കുന്നതും സംസ്ഥാനം വായ്പ എടുക്കുന്നതും കേന്ദ്രം വായ്പ എടുക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് വേണ്ടിയാണ് കേന്ദ്രം വായ്പ എടുക്കുന്നത് ഈ ഓഫ് ബജറ്റ് ബോറോയിങ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ബോറോയിങ് പക്ഷെ ആ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കംപ്ലീറ്റ് കണക്കുകൾ ആ കണക്കുകൾ സ്വതന്ത്രമായിട്ട് തന്നെ തിരിച്ചടവിന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ അതിനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടാണ് കേരളം കിഫ്ബിയിൽ നിന്ന് ചെലവാക്കുന്നത് ദേശീയപാതയ്ക്ക് വേണ്ടി മാത്രമല്ല പല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കുന്നുണ്ട് ആ ചെലവാക്കുന്നതിനൊക്കെ വരുമാനം തിരിച്ചു വരുന്നതാണെന്നുള്ളതിനുള്ള കണക്കെന്താ ധനകാര്യമന്ത്രി പറയുന്ന കേന്ദ്രം ഞെരുക്കുന്നു എന്ന് പറയുന്ന മറുപടിയാണ് ഞാൻ ബി ജെ പിയുടെ കണക്ക് പറയാനോ ബി ജെ പിയുടെ നിലപാട് പറയാനോ അല്ല വന്നത് ഞാൻ ഈ കള്ളപ്രചരണം ഇനിയെങ്കിലും അവസാനിപ്പിക്കണം മാധ്യമപ്രവർത്തകരെങ്കിലും ഈ കള്ളക്കണക്ക് തുറന്നു കാണിക്കാൻ
ഒരു നാല് ചോദ്യമെങ്കിലും മറുപടി തിരിച്ചു ചോദിക്കണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ധനകാര്യ എന്താ നമ്മുടെ ഭക്ഷ്യമന്ത്രി പോയപ്പോൾ നാല് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകന്റെ മുന്നിൽ ഉത്തരം പറയാമെന്നതും ഞാൻ കണ്ടിട്ടുണ്ട്.